Till the end of the morning, the drama and Jamath episode in the Trocadil. Jinxin the Dagatun Divana, the Sapnagal Pokal Tatum, Adilina Viapcha Poket, Susum Jingum Mangi Bruno. Avadakatu our Jinxin the Ormogalak Pogiana. Didn't the Amada Tori have no Shirikin Jinxin? Adur than Avada Ormogalo, Rikiling and Tila Tanta Amekanala Bagim Jinikutu. Jinxin Varana, EU tribe guard at Thomas Sartan Avada Sopnatuda Radi Matapatra. Avada Avada Chenema, Vaham or Pistina Kucharina, or Chitrocelabato Sansarjikin. EU tribe Rajagumaria, Avenda May Avenadi by Karno, Jinxin or Mogalan Tangle, Patrina, Susdinakamans like Kino Adim Vivahatri Samadamala in the Tudi, tribe into Surshaker the Avenda Vivahatri Tayaragundum. Avenda Torimara in the Jinxinum, Landlan, Avakopo Pogan, Dimarino Kavarano. Achende Amade Vivahan El Karnal Bagio in Jinilibino. Vivashashum, Tamil Adiva Pranatila, Avenda Santosh Kutikondana, our pregnant Dana in the Lavarta. Jenikan Pong and the Kunina Kurchi and Tuburka Malay Pradesh Lido. Tantabur could reach in a Kunina Drasaka Rakita. Itraka Pradisha Katrina, even a Raja River Snaged and Daganum. Pinanga and even a Tadavaga and I'll try to take Igana the Manisman and the Susu Summit some second under. I think by Gather and Avakadalo Trevogudu. Jininda made a person crochet complicated Idino. Mundo Stalam or Kadima Vedan and Nuglum Persona Raganilla. Ame Kunina Arik Morale Rishikan Kadina Kotramedina Richapol and a Bari Rishikan and Raja Archapata. Pasha, there they do travel Napoleon, can some poacher or prosumilla, and the Kunimarian Badilla. I went the Aliva y Bumil Valrano. I went the Sureshato, New Rapakanam, and Avanta Amat, and the Vicious Tay, Tori, Landan, and Pernil Pino. Adnishamadigam Vaiga, the delivery in the game or Marigamana. Pasha Portaker on the Kutia and Double Out and Dead Rilam. I went monster under the Project of the Nodi Pogono. Tante Prehari of Marnati Karnakana, Kunina Sundamagana, and Nirian Tajau Tire Lido. Avan in the Maganella, Avan Jenikan a part of the Kachin Parana, Jin Vadrin and a Kantanunda. Landan and the Jivanity reward Karna Bishishman and Jivikan of the Hamanu Chene. Avaro the Ne, Avan to some Russian Matrix and Parano. Tanikivan the Adivara Labashikin of the Jininta Marcel Avaro Kursi soft corner on Dakunda. Kutiki Jolson were the Iraqi bargain would wear in the Palapiric Rajan to be let check Madhu Dubulum. Avan and Algar of Manasa de Rudarnilla. Preta made a Manatil Manundan Nail at the Katachalan out in the Pogono. അതിന്റെ അർത്ഥം മനസ്സിലായ ജോലിക്കാരൻ ചാരം എന്നർത്ഥം വരുന്ന ജിൻ എന്ന പേര് അവൻ ഇടുന്നു. വെറുതെ അല്ല ഇവന്റെ പേര് ഇങ്ങനെ ആയിപ്പോയത് എന്ന് സുസു മനസ്സിൽ വിചാരിക്കുന്നു. കത്തിക്കഴിഞ്ഞ പേപ്പറിന്റെ ബാക്കി ചെറിയ കഷ്ണം താഴെ കിടന്നെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വേദന നിറഞ്ഞ മുഖത്തോളം നിൽക്കുന്ന ജിന്നെ കണ്ടപ്പോൾ അവൾക്ക് ശരിക്കും സഹതാപം തോന്നുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും തന്റെ പുതിയ ഇരകളെ തേടി പുറത്തു പോരുന്ന സ്വപ്നങ്ങളുടെ ദേവത മടങ്ങിയെത്തുന്നു. ഞാൻ കെട്ടിയിട്ടിട്ട് പോയിരുന്നവർ സ്വതന്ത്രമായി നടക്കുന്നത് കണ്ട് അവൾ അവിടെ എത്തി ജിന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു. സുസു പക്ഷെ അപ്പോഴും ആ ഓർമ്മകൾക്കുള്ളിൽ തന്നെ നിൽക്കുകയാണ്. പുറത്തേക്ക് കൊണ്ടുപോയ ജിന്നിനെ ദേവത ഒരു മരത്തിൽ കെട്ടിയിടുന്നു. അവന് ലവ് ലൈൻ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവൻ സ്വപ്നം കാണാത്തതെന്നും അതുകൊണ്ട് തന്നെ അവനിൽ നിന്ന് താൻ പ്രതീക്ഷിക്കുന്ന പോലെ പൂക്കളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്നും അവൾക്ക് മനസ്സിലാക്കിയിരുന്നു. തനിക്ക് ലവ് ലൈൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് സന്തോഷവും സങ്കടവും പേടിയും ഒന്നും ഫീൽ ചെയ്യാത്തത് എന്ന് അവളിൽ നിന്ന് ജിന്നു പറയുന്നു. ലവ് ലൈനെ കുറിച്ചൊക്കെ അവൻ ആദ്യമായി കേൾക്കുകയാണ്. അല്പം മുമ്പ് അവൻ്റെ മനസ്സിൽ ലാൻലൈനോട് തോന്നിയ ആ ചെറിയ സോഫ്റ്റ് കോർണർ ഉപയോഗിച്ച് താൻ പ്രതീക്ഷിക്കുന്ന പോലെ ഒരു പൂവെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്ന് ചിന്തിച്ച അവൾ അവൻ്റെ ബോധം നഷ്ടപ്പെടുത്തി പൂക്കൾ വിരിക്കാനായി തടവിലാക്കുന്നു. സുസു ഈ സമയത്ത് ജിൻഷിന്റെ സ്വപ്നത്തിൽ തന്നെയാണ്. കയ്യിലുണ്ടായിരുന്ന സ്പെല്ല് ഉപയോഗിച്ച് അവൾ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ജിൻഷിന്റെ സ്വപ്നങ്ങൾ അവസാനിക്കാതെ പുറത്തു കടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ അവൾ അതെല്ലാം നടന്ന് കാണാൻ തുടങ്ങുന്നു. ജിന്നെ ജീവിക്കാൻ അവൻ്റെ അച്ഛൻ അനുവദിച്ചെങ്കിലും താമസിക്കാൻ നല്ലൊരു സ്ഥലമോ ഭക്ഷണമോ വസ്ത്രമോ ഒന്നും നൽകുന്നില്ല. കോൾഡ് പ്ലേസ് എന്നറിയപ്പെടുന്ന യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത ഒരു സ്ഥലമാണ് അവനായി നൽകിയത്. ജനിച്ചിട്ട് ഇതുവരെ കുട്ടി ഒന്ന് കരഞ്ഞിട്ട് പോലും ഇല്ലാത്തത് കൊണ്ട് ലാൻലാനും ജിൻഷിനും കൂടി അവൻ്റെ അടുത്തെത്തി അവന് ജീവനുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. കുഞ്ഞിന് അനക്കമൊന്നുമില്ലാത്തതിനെ ലാകെ പേടിച്ച ലാൻലാൻ തൻ്റെ വിരൽ കടിച്ച് മുറിച്ച് ഒരു തുള്ളി രക്തം അവൻ്റെ വായിലേക്ക് ഇടിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് അത് നുഞ്ഞു കുടിച്ചുകൊണ്ട് അവൻ കണ്ണു തുറക്കുന്നു. മാത്രമല്ല ജനിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്ന പല്ലുകൾ കൊണ്ട് അവളുടെ കയ്യിൽ കടിക്കുകയും ചെയ്യുന്നു. രക്തം നുഞ്ഞപ്പോൾ കണ്ണു തുറക്കുകയും പല്ലുകളോട് ജനിക്കുകയും ചെയ്ത കുട്ടി എല്ലാവരും പറഞ്ഞതുപോലെ മോൺസ്റ്റർ തന്നെയായിരിക്കും എന്ന് ജിൻഷിൻ പേടിയോടെ പറയുന്നുണ്ടെങ്കിലും മറ്റാരും ഇതറിയാൻ ഇടവരരുത് എന്ന് പറഞ്ഞ് ലാൻലാൻ അവളെ ശാസിക്കുന്നുണ്ട്. കുഞ്ഞിനെ വളർത്താൻ രാജാവ് ഒരുവിധത്തിലുമുള്ള സഹായങ്ങളും ചെയ്തിരുന്നില്ല. രണ്ട് തോഴിമാരും കൂടി തങ്ങളുടെ ആഭരണങ്ങൾ കുറേശ്ശേ വിറ്റാണ് അവനുള്ള ഭക്ഷണവും വസ്ത്രവും ഒക്കെ വാങ്ങിയിരുന്നത്. പക്ഷേ എത്ര കാലം അതുകൊണ്ട് പിടിച്ചു നിൽക്കാനാണ്. അവർ പട്ടിണിയിലേക്ക് മാറാൻ വലിയ താമസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെ നരകിക്കേണ്ടി വന്നതിൽ ലാൻലാനെ കൂടുതൽ വിഷമം ജിൻഷിനായിരുന്നു. ജിൻ കുറച്ച് വളർന്നപ്പോൾ കൊട്ടാരത്തിലെ ജോലിക്കാരുടെ മക്കൾ വരെ അവനെ പരിഹസിക്കുകയും മറ്റും ചെയ്തിരുന്നു. കുറച്ച് ഭക്ഷണത്തിന് വേണ്ടി അവർ പറയുന്നതുപോലെ അവർക്ക് മുന്നിൽ മുട്ടുകുത്തിയത് പട്ടിയെപ്പോലെ കുറയ്ക്കുക വരെ അവന് ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ചെയ്യരുത്, നിനക്ക് അഭിമാനം എന്താണെന്ന് അറിയില്ലേ എന്നൊക്കെ ലാൻലാൻ അവനെ പിടിച്ചു നിർത്തി ചോദിക്കുന്നു. കണ്ടപ്പോൾ മുമ്പൊരിക്കൽ ജോലിക്കാർ ആക്ഷേപിച്ച സമയത്ത് താൻ ടേബിൾ ചോദിച്ചപ്പോൾ അതിനേക്കാൾ മോശം അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നവൻ പറഞ്ഞ് ശരിയാണല്ലോ എന്ന് സുസു മനസ്സിൽ വിചാരിക്കുന്നു. അവർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നിനക്ക് നാണക്കേടും വിഷമവും ഒന്നും തോന്നില്ലേ എന്ന് ലാൻലാൻ ചോദിച്ചപ്പോൾ അതൊക്കെ എന്താണ്, അതൊന്നും എനിക്ക് അറിയില്ല എന്നാണ് കുട്ടി ജിൻ പറഞ്ഞത്. അവർക്കെതിരെ തിരിച്ചൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് അവരെ കൊല്ലാൻ പറ്റുമോ എന്നും അവൻ ചോദിക്കുന്നുണ്ട്. അവൻ്റെ ഈ പെരുമാറ്റ രീതികളൊക്കെ ജിൻഷിനെ ശരിക്കും പേടിപ്പിക്കുന്നു. അവൻ ശരിക്കും ഒരു മോൺസ്റ്റർ ആണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അവർ ബഹളമുണ്ടാക്കിയപ്പോൾ ലാൻലാൻ ഇടപെട്ട് അവളെ ശാന്തയാക്കുന്നു.
ആഭരണങ്ങളൊക്കെ ഒരുമാതിരി തീർന്നിരുന്നത് കൊണ്ട് ഇനി അധികാലം ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കൊട്ടാരത്തിലെ ജോലിക്കാർക്ക് പുറത്തൊക്കെ പോകാൻ അനുമതിയുള്ള ഒരു ദിവസം എങ്ങനെയെങ്കിലും ഞാൻ പുറത്ത് കടന്ന് നമ്മുടെ ട്രൈബിൻ്റെ അടുത്ത് സഹായം ചോദിക്കാം. ആ സമയത്ത് നീ തനിച്ച് അവൻ്റെ കാര്യങ്ങൾ കെയർ ചെയ്യണം. നമ്മുടെ ട്രൈബിൻ്റെ പ്രത്യേകതയായ മൃഗങ്ങളോടും പക്ഷികളോടും ഒക്കെ സംസാരിക്കാനുള്ള കഴിവ് അവന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അവൻ നമ്മുടെ ട്രൈബിൻ്റെ പ്രതീക്ഷയാണ്. അവനെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഞാൻ അവിടെ എത്തി എത്രയും പെട്ടെന്ന് നിങ്ങളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടതൊക്കെ ചെയ്യാം എന്ന് ഉറപ്പ് നൽകി ലാൽലാൻ ജിൻജിൻ്റെ ഉത്തരവാദിത്തം ജിങ്ഷിനെ ഏൽപ്പിച്ചിട്ട് തങ്ങളുടെ ട്രൈബിലേക്ക് പോകുന്നു. അതികഠിനമായ തണുപ്പത്ത് കഷ്ടപ്പാടും വേദനയും ഒക്കെ സഹിച്ച് ജോലി ചെയ്യുമ്പോഴും ലാൽലാൻ തങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമെന്ന പ്രതീക്ഷയായിരുന്നു ജിങ്ഷിൻ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് യുദ്ധത്തിൽ തോറ്റത്തുകൊണ്ട് അയൽ രാജ്യവുമായി സമാധാന സന്ധി ഉണ്ടാക്കാൻ വേണ്ടി അവനെ തടവുകാരനായി അവിടെ കഴിക്കാൻ പോവുകയാണ് എന്ന രാജകൽപ്പന വന്നത്. ലാൽലാൻ തന്നെ ചതിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടതാണെന്ന് ജിങ്ഷിൻ വിശ്വസിക്കുന്നു. ജിനിനൊപ്പം അവൾക്കും അയൽ രാജ്യത്തേക്ക് പോകേണ്ടി വരുന്നു. പിന്നീടുള്ള അവളുടെ ഓർമ്മകൾ സിബുവിന്റെ രാജ്യത്തിലെ കൊട്ടാരത്തിലേതാണ്. കാണുന്ന അത്യാവശ്യം സുന്ദരിയായിരുന്ന അവളെ അവിടെ എത്തിയ കാലം മുതൽ ചീഫ് ഭൂ ശല്യം ചെയ്യുന്നുണ്ട്. സ്വന്തം രാജ്യത്ത് അനുഭവിക്കേണ്ടി വന്നതിനേക്കാൾ ക്രൂരമായ പീഡനങ്ങളാണ് ജിന്നിന് ഇവിടെ നേരിടേണ്ടി വന്നത്. ജനിച്ചിട്ട് ഇന്നുവരെ അവൻ കരഞ്ഞിട്ടില്ല. വേദന എന്താണെന്ന് അവൻ അറിയില്ല. എന്നൊക്കെ അറിഞ്ഞ ഇവിടുത്തെ രാജകുമാരൻ ലിയാങ് അവൻ കരയുമെന്നറിയാൻ വേണ്ടി അവൻ്റെ കൈയും കാലും ഒക്കെ ചവിട്ടി ഓടിച്ച് അവനെ ക്രൂരമായി പീഡിപ്പിക്കുന്നു. വേദന എന്താണെന്ന് അറിയാത്ത ജിൻ അതെല്ലാം കണ്ടുകൊണ്ട് നിസ്സഹായനായി കിടക്കുന്നത് കണ്ട് സുസുവിന് പോലും സഹിക്കുന്നില്ല. അവനെ ഉപദ്രവിക്കുന്നവരെ പിടിച്ചു മാറ്റാനായി അവൾ മുന്നോട്ട് ആഞ്ഞതുമാണ്. അപ്പോഴാണ് പ്രിൻസ് ലിൻ അവിടെ എത്തി അവരെ തടഞ്ഞത്. രാജ്ഞിയുടെ മകനായതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അവനെ പേടിയും ബഹുമാനമൊക്കെയാണ്. മറ്റൊരു രാജ്യത്ത് നിന്ന് സ്വന്തം ബന്ധുക്കളെല്ലാം പിരിഞ്ഞ് ഇവിടെ വന്ന് നിൽക്കുന്ന ജിന്നിനെ നമ്മൾ ഗസ്റ്റായി കരുതി സ്നേഹത്തോടെ പെരുമാറണം. അവിടുത്തെ ജനങ്ങളുടെ സമാധാനത്തിന് വേണ്ടി യുദ്ധം ഒഴിവാക്കാനാണ് അവൻ ഇവിടെ എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ലിൻ ജിന്നിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവനെ ഉപദ്രവിച്ചുകൊണ്ടുവരെല്ലാം അവിടെ നിന്ന് ഓടിച്ചു വിടുന്നു. ഓർമ്മ വച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരാൾ ജിന്നിനോട് കുറച്ചെങ്കിലും സഹതാപം കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിൻ അവൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിയുന്നു. കൊട്ടാരത്തിലുള്ളവരെല്ലാം അവനെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്, അവൻ പറയുന്ന അനുസരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെ അവൻ പിന്നീട് ജിങ്ഷിനോട് സംശയം ചോദിക്കുന്നു. അവൻ രാജ്ഞിയുടെ മകനായതുകൊണ്ട് അവനെ എതിർക്കാനുള്ള ധൈര്യം ആർക്കുമില്ല. അതുമാത്രമല്ല അവൻ വളരെ മിടുക്കനും കാര്യശേഷിയുള്ളവനും ബുദ്ധിമാനും ഒക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അവൻ ഇഷ്ടമാണെന്ന് ജിങ്ഷിൻ അവനെ അറിയിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവനെ പോലെ പെരുമാറിയിൽ എല്ലാവരും തന്നോട് സ്നേഹം കാണുമായിരിക്കും എന്ന് കുട്ടി ജിൻ കരുതുന്നു. അന്ന് മുതൽ ലിൻ ചെയ്യുന്ന പോലെയൊക്കെ ദൂരം മാറിയെന്ന് കണ്ട് അവനും ചെയ്യാൻ തുടങ്ങുന്നു. അവൻ മറ്റുള്ളവരോട് ചിരിക്കുന്നത് കണ്ട് അതേപോലെ വെള്ളത്തിൽ പ്രതിബിംബം നോക്കി ചിരിക്കാൻ അവനും ശ്രമിക്കുന്നുണ്ട്. വളർന്നപ്പോഴും ആ ശീലം അവൻ ഉപേക്ഷിക്കുന്നില്ല. ഇടയ്ക്ക് ലിൻ ദൂരെയുള്ള മലമുകളിലെ സന്യാസിമാരുടെ അടുത്തേക്ക് മന്ത്രവിദ്യകൾ പഠിക്കാനായി ഇപ്പോൾ സമയത്ത് കൊട്ടാരം വിട്ട് പുറത്തു പോകാൻ കഴിയാത്തത് കൊണ്ട് പുസ്തകങ്ങളിൽ നോക്കി അവൻ ആ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ ശ്രമിച്ചിരുന്നു. ഇതിനകം അവൻ നന്നായി ചിരിക്കാനും പഠിച്ചിരുന്നു. ലിനിനെ പോലെ പെരുമാറുന്നത് കൊണ്ടാണ് കുറേ കാലമായി ആരും തന്നെ ഉപദ്രവിക്കാത്തതെന്നാണ് ജിൻ അതുവരെ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ലിൻ കൊട്ടാരം വിട്ടു പോയതോടെ പഴയതുപോലെ ലിയാങ് സംഘവും അവനെ വീണ്ടും ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം ലിൻ പഠനമൊക്കെ കഴിഞ്ഞ് തിരികെ വന്നപ്പോൾ കൊട്ടാരത്തിൽ വെച്ച് നടത്തിയ വിരുന്നിൽ ബിങ്ങും പങ്കെടുക്കുന്നു. അന്ന് ലിൻ അവളോട് കാണിച്ച ഇഷ്ടവും താല്പര്യവും ഒക്കെ ജിങ്ങും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. വിരുന്ന് കഴിഞ്ഞ് മടങ്ങാൻ തുടങ്ങിയ ബിങ്ങിന് പുതുക്കാനായി ലിൻ ഒരു ബ്ലാങ്കറ്റ് നൽകുന്നത് കണ്ട് ജിന്നും അതേപോലെ അനുകരിക്കാൻ ശ്രമിക്കുന്നു. ബിങ് ജിൻ നൽകിയ ബ്ലാങ്കറ്റ് സ്വീകരിച്ചില്ലെങ്കിലും അവൻ അതുമായി ചെന്നപ്പോൾ എനിക്ക് തണുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി പോവുകയാണ് ചെയ്തത്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന സുസുവിന് ജിൻ ബിങ്ങിനെ ഇഷ്ടപ്പെടാൻ ശ്രമിച്ചത് ലിനിനെ അനുകരിക്കാൻ വേണ്ടി മാത്രമാണെന്ന് മനസ്സിലാക്കുന്നു. അവൻ്റെ രാജ്യമായി ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവനെ കൊന്നാൽ പോലും ആരും ചോദിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ലിയാങ് അന്നും അവനെ ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്. ഇവൻ്റെ ഈ കഷ്ടപ്പാടിനൊരു അവസാനവുമില്ലെന്ന് സുസു പോലും ചിന്തിച്ചു പോകുന്നു. ലിനിനെ പോലെ പെരുമാറിയാൽ എല്ലാവരും തന്നെ ഇഷ്ടപ്പെടുമെന്നൊക്കെയുള്ളത് വെറും തോന്നൽ മാത്രമാണ് എന്ന് അന്നത്തോടെ അവന് ബോധ്യമാകുന്നു. താൻ കാരണം അവിടെ വന്ന് ഇങ്ങനെ നരകിക്കേണ്ടി വന്നതിൽ ജിങ്ഷിൻ പോലും തന്നെ വെറുക്കുന്നുണ്ടാകും എന്നവൻ തിരിച്ചറിയുന്നു. പക്ഷെ അതിന് അവനവളെ കുറ്റപ്പെടുന്നില്ല. അവൻ്റെ ഉള്ളിലെ ഈവിൾ ബോൺ കാരണമാണ് അവനിങ്ങനെ ആരുടെയും ഇഷ്ടം നേടാൻ കഴിയാതെ ജീവിക്കേണ്ടി വന്നത്. ശരിക്കും അവനൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ സുസു സഹതാപത്തോടെ വിചാരിക്കുന്നു. ഇതിനിടയിൽ അവന് വിവാഹം കഴിഞ്ഞ് കൊട്ടാരത്തിൽ നിന്ന് പുറത്തുപോയി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും തിരികെ രാജ്യത്തേക്ക് വന്ന് അധികാരം പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്ന പേടി കാരണം അവൻ്റെ ചേട്ടൻ തൻ്റെ സഹായികൾ വഴി ജിങ്ഷിനെ കൊണ്ട് അവനെ കൊല്ലിക്കാൻ ശ്രമിക്കുന്നു. അവളത് ചെയ്യാൻ തയ്യാറായാൽ അവളെ സ്വതന്ത്രയാക്കി തിരികെ സ്വന്തം രാജ്യത്തേക്ക് അയക്കാൻ വേണ്ടത് ചെയ്യാമെന്നും അയാൾ ഉറപ്പ് കൊടുക്കുന്നു. ജിങ്ഷിൻ അതിന് തയ്യാറാകുമെന്ന് തോന്നിയപ്പോൾ അതിന് കൂട്ടു നിൽക്കരുത്. ജിൻ എങ്ങനെയുള്ളവനാണെങ്കിലും അവൻ ഒരിക്കൽ പോലും നിന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. അവനെ ചതിക്കരുതെന്നൊക്കെ സുസു അവളെ പിന്തിരിപ്പിക്കാനായി അവിടെ നിന്ന് പറയുന്നുണ്ടെങ്കിലും അവൾ അവിടെ ഉള്ളത് ആർക്കും കാണാനും കേൾക്കാനും കഴിയില്ലല്ലോ. ഈ നശിച്ച ജീവിതം അവസാനിപ്പിച്ച് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാൻ കഴിയുമെന്ന് കേട്ടപ്പോൾ അവനെ കൊല്ലാൻ ജിങ്ഷിൻ തയ്യാറാകുന്നു. അവൻ്റെ ചിങ്കിടിയായ കാക്ക അവിടെ നിന്നതൊക്കെ കേൾക്കുന്നത് അവർ ആരും ശ്രദ്ധിക്കുന്നില്ല. അവൾ പോലും ജിന്നിനെ ചതിച്ചല്ലോ. അവൻ്റെ ഭൂമിയിലെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും അവനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷേ അവൻ ഡെവിൽ ഗോഡായി മാറില്ലായിരുന്നു എന്ന് സുസു വിഷമത്തോടെ ചിന്തിക്കുന്നു. അപ്പോഴേക്കും ജിൻഷിൻ്റെ സ്വപ്നം അവസാനിച്ച് സുസു അവളുടെ ഓർമ്മകളിൽ നിന്ന് പുറത്തിറങ്ങുന്നു. ഈ സമയത്ത് ജിന്നിൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയ പേപ്പറിലെ സ്ഥലം അന്വേഷിച്ച് ഡെമോൺസിനെ കണ്ടെത്താനുള്ള മെഷീൻ്റെ സഹായത്തോടെ ലിന്നും ഈഷിയും കുറേ സൈനികരുമായി അവിടെ എത്തിയിരുന്നു. പക്ഷെ അവൾ നിർമ്മിച്ചിരിക്കുന്ന ബാരിയർ തകർത്ത് അകത്തേക്ക് കടക്കാൻ അവർക്ക് കഴിയുന്നില്ല. ജിന്നിൻ്റെ ശരീരത്തിൽ നിന്നൊരു പൂ ഉണ്ടായി വരുന്നത് നോക്കി അവൻ്റെ മുന്നിൽ നിൽക്കുകയായിരുന്ന ദുർദേവത പുറത്തരക്ക് വന്നിരിക്കുന്ന അറിഞ്ഞ് അങ്ങോട്ടേക്ക് പോയ സമയത്താണ് സുസു കണ്ണു തുറന്നത്. ജിൻഷിൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിയത് എങ്ങനെയായിരിക്കും, പിന്നീട് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്നൊക്കെ അറിയാൻ അവൾക്ക് ആകാംക്ഷ തോന്നുന്നുണ്ട്. അപ്പോഴാണ് അവൾ ജിന്നിൻ്റെ കാര്യം ഓർത്തത്. മരത്തിൽ ബന്ധിക്കപ്പെട്ട നിലയിൽ നിൽക്കുന്ന അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവൾ വേഗം അവനെ അഴിച്ച് താഴെ ഇറക്കി വിളിച്ചു നിർത്താൻ ശ്രമിക്കുന്നു.
സ്വപ്നങ്ങൾ കാണാറില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ദേഹത്ത് എങ്ങനെയാണ് ഒരു പൂ വിടുന്നതെന്ന് അവൾ ചിന്തിക്കുന്നുണ്ട്. ജിന്നെ വിളിച്ചുണർത്താൻ ശ്രമിച്ചത് സുസുവാണെങ്കിലും അവന് ഉണർന്നത് ഒരു സ്വപ്ന ലോകത്താണ്. അവിടെ അവൻ്റെ അമ്മ മരിച്ചിട്ടില്ല, അവൻ യുവരാജാവുമാണ്. പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി അവനോട് അച്ഛനും അമ്മയും സ്നേഹത്തോടെ വിശേഷങ്ങൾ ചോദിച്ചറിയുന്നു. പഠിക്കാൻ പോയിടത്ത് വെച്ച് പരിചയപ്പെട്ട ലിന്നിനെക്കുറിച്ച് അവൻ അവരോട് പറയുന്നുണ്ട്. അവന് വിവാഹപ്രായം എത്തിയിരിക്കുന്നത് കൊണ്ട് അയൽരാജ്യത്തെ ജനറലിൻ്റെ മകൾ ബിങ്ങുമായി അവൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു. ആ ബന്ധത്തോടെ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ശത്രുതയ്ക്ക് ഒരു അവസാനം ഉണ്ടാകുമെന്ന് അച്ഛൻ പ്രതീക്ഷിക്കുന്നു. വധുവിനെയും കൊണ്ട് ഇവിടെ എത്തുന്നവരുടെ കൂട്ടത്തിൽ അവൻ്റെ ഫ്രണ്ട് ലിന്നുമുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചതുപോലെ ഒരു തടസ്സവുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. വിവാഹരാത്രി മണിയറയിലെത്തിയപ്പോൾ ബിങ്ങിന് പകരം അവിടെ ഉണ്ടായിരുന്നത് സിവുവാണ്. അവിടെ വെച്ച് സ്വപ്നം മുറിഞ്ഞ് അമ്മ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് അവൻ എത്തുകയാണ്. അമ്മയുടെ മരണത്തിന് ഉത്തരവാദി അവനാണെന്ന് പറഞ്ഞ് അച്ഛൻ അവനെ കൊല്ലാൻ ശ്രമിക്കുന്നു. ലാൽലാലും ബിങ്ങും അപരിചിതരെ പോലെ കടന്നു പോകാൻ തുടങ്ങുന്നത് കണ്ട് തന്നെ ഉപേക്ഷിച്ച് പോകരുത് എന്ന് അവൻ അവരുടെ കാലിൽ പിടിച്ച് അപേക്ഷിച്ചെങ്കിലും അവരും ഉപേക്ഷിച്ച് പോകുന്നു. തൊട്ടുപുറകെ അവിടെ എത്തിയ ലിൻ, എല്ലാവരും സ്നേഹിക്കപ്പെടണം എന്നുള്ളത് നിന്റെ മനസ്സിലെ ആഗ്രഹം മാത്രമാണ്. ഈ സ്വപ്നത്തിൽ നിന്നുണർന്നു കഴിയുമ്പോൾ നീ പഴയതുപോലെ തന്നെ എല്ലാവരും വെറുക്കുന്നവനായി മാറും. എന്നെ അനുകരിച്ചു എന്ന് കരുതി നിനക്കൊരിക്കലും എന്നെ പോലെ ആകാൻ കഴിയില്ല. സന്തോഷമോ സങ്കടമോ മറ്റ് വികാരങ്ങളോ ഒന്നും അറിയാൻ കഴിയില്ല. മറ്റുള്ളവരുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അവനോട് ക്രൂരമായി സംസാരിക്കുന്നു. വേദനയൊന്നും ഫീൽ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിലും മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ എനിക്ക് കഴിയും എന്ന് ജിൻ പറയുന്നുണ്ടെങ്കിലും ലിൻ അത് അംഗീകരിച്ചു കൊടുക്കാതെ, നീ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് വേദന നൽകാമെന്നേ ഉള്ളൂ, നീ മരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് ഒരു കത്തി അവനെ കയ്യിൽ പിടിപ്പിക്കുന്നു. മരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് ജിൻ മനസ്സിൽ വിചാരിച്ചപ്പോൾ ലിൻ അവൻ്റെ മുന്നിൽ നിന്ന് പോകുന്നു. ഭൂമിയിൽ അനുഭവിക്കാവുന്ന നരകയാതനകളൊക്കെ അനുഭവിച്ച് അവൻ മരിച്ചു കഴിയുമ്പോൾ അവൻ്റെ ശരീരവും ആത്മാവും ഏറ്റെടുക്കും എന്ന ഉള്ളിലുള്ള ഡെവിൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഓർമ്മ വന്ന അവൻ ഇനി കാത്തിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് സ്വന്തം കഴുത്തറുത്ത് ജീവിതം അവസാനിപ്പിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴേക്കും അവിടെത്തെ സുസു കത്തിയിൽ കയറി പിടിച്ച് അവനെ തടയുന്നു. അവളുടെ കൈ മുറിഞ്ഞ് ചോര ഒഴുകുന്നുണ്ട്. അതോടെ രണ്ടുപേരും സ്വപ്നത്തിൽ നിന്നും പുറത്തിറങ്ങുന്നു. ലിന്നും വിഷയും ഈ സമയം ആ ദുർദേവതയുമായി ഫൈറ്റ് ചെയ്യുകയാണ്. മരത്തിന്റെ വള്ളികൾ തന്റെ ആയുധങ്ങളായി ഉപയോഗിച്ച് അവൾ രണ്ടുപേരെയും ശക്തമായി ആക്രമിക്കുന്നു. ആദ്യമൊക്കെ അവളെ എതിർത്ത് പിടിച്ചു നിൽക്കാൻ അവർക്ക് രണ്ടുപേർക്കും കഴിയുന്നില്ല. പക്ഷെ കുറെ കഴിഞ്ഞപ്പോൾ അവൾക്ക് തന്റെ ശക്തി കുറഞ്ഞു വരുന്ന പോലെ തോന്നിയാൽ ഇഷി ഒരു സ്പെൽ പ്രയോഗിച്ചപ്പോൾ അവൾ അവിടെ നിന്ന് പിന്മാറുന്നു. അവൾ തോറ്റുപോടുകയാണ് എന്നാണ് അവർ കരുതിയത്. രക്ഷപ്പെട്ട് ഓടിവന്ന അവൾ ജിൻ നിരത്തിടക്കുന്ന കണ്ടപ്പോഴാണ് അവൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നുകൊണ്ടാണ് തന്റെ ശക്തി കുറഞ്ഞതെന്ന് മനസ്സിലാകുന്നത്. തുസുവും അതിനടുത്ത് തന്നെ മയം കിടപ്പുണ്ട്. ദുർദേവത അപ്പോൾ തന്നെ ജിന്നിനെ കൊല്ലാനായി അവനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. വേദന കൊണ്ട് നിലവിളിച്ച് മരണം മുന്നിൽ കണ്ടപ്പോൾ മുമ്പത്തെ പോലെ തന്നെ അവൻ്റെ ഉള്ളിലുള്ള ഡെവിൾ അവനോട് സംസാരിക്കാൻ തുടങ്ങുന്നു. നിന്റെ ബ്ലഡിന് ഈ ലോകത്തുള്ള മുഴുവൻ ഡെമോണുകളെയും പ്രതിരോധിച്ചു നിർത്താനുള്ള ശേഷിയുണ്ട്. നിന്റെ ശരീരത്തിന് അവരുടെ ശക്തി ആവാഹിച്ചെടുക്കാനുള്ള കഴിവുമുണ്ട്. അവർക്ക് നിന്നെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്ക് അവരുടെ ശക്തി ഉപയോഗിക്കാൻ കഴിയും. ഇപ്പോൾ തന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അധികാരത്തിൻ്റെ ശക്തി എന്താണെന്ന് നിനക്ക് മനസ്സിലാകട്ടെ. ഒരിക്കലും അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്കൊരിക്കലും അത് ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇതിന് നിന്നെ ലോകത്തിലെ ഏറ്റവും ശക്തനായ രാജാവാക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞ് ഡെവിൾ ഗോഡ് തൻ്റെ ഈവിൾ ബോണിൻ്റെ ശക്തി അവൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടുന്നു. അതിനുശേഷം കണ്ണു തുറന്നപ്പോൾ അവൻ്റെ നെറ്റിയിൽ ഡെവിൾ ഗോഡിൻ്റെ നെറ്റിയിൽ ഉണ്ടായിരുന്ന പോലെ ഒരു അടയാളവും തെളിയുന്നു. മാത്രമല്ല അവന് കുറേ പവറും കിട്ടുന്നുണ്ട്. അതുപയോഗിച്ച് ആ ദുർദേവതയെ അവൻ തൻ്റെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. ആദ്യമായി അങ്ങനെ ശക്തി പ്രയോഗിക്കാൻ കഴിയുന്നത് അവനെ ശരിക്കും മത്ത് പിടിപ്പിച്ചു എന്ന് തന്നെ പറയാം. ആ ദേവത പൂർണ്ണമായും അവൻ്റെ ഉള്ളിൽ അലിഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ അവൻ ചോര ശ്രദ്ധിച്ചുകൊണ്ട് നിലത്തേക്ക് ഇരിക്കുന്നു. അവൻ്റെ നെറ്റിയിലെ അടയാളവും മായുന്നു. അവൾ ഇല്ലാതെയായതോടെ അവളുടെ ശക്തി ഉപയോഗിച്ചുണ്ടാക്കിയിരുന്ന മായാലോകവും നശിക്കുന്നു. അവൾ തടവിലാക്കിയിരുന്നവരും കെട്ടെല്ലാം വഴി താഴേക്ക് വീഴുന്നു. ജിന്നും ബോധം നഷ്ടപ്പെട്ട് മയങ്ങി വീഴുന്നു. അപ്പോഴേക്കും ലിന്നും സംഘവും അവിടെ എത്തുന്നുണ്ട്. ഡെമോൺ അവിടെ പോയി എന്ന് അവർക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ചിലപ്പോൾ താൻ ഉപയോഗിച്ച സ്പെല്ലിൻ്റെ ശക്തി കൊണ്ട് അവൾ ചാരമായി പോയതായിരിക്കുമോ എന്ന് ഈഷി സംശയിക്കുന്നു. എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല, എല്ലാവരും രക്ഷപ്പെടുത്താൻ ശ്രമിക്കാം എന്ന് ലിൻ പറയുന്നുണ്ട്. ജിൻ കഴുത്തറുത്ത് മരിക്കാൻ ശ്രമിക്കുന്ന സ്വപ്നം കണ്ട് സുസു ഞെട്ടിയുണർന്നപ്പോൾ അവൾ വീട്ടിലെ മുറിയിലാണ്. ജിന്നിനെക്കുറിച്ചാണ് അവൾ ആദ്യം അന്വേഷിച്ചത്. അവൻ മരിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അവൾക്ക് ആശ്വാസമാകുന്നു. എങ്ങനെയാണ് തിരികെ എത്തിയത് എന്നൊക്കെ അവൾ ടാവോയോട് ചോദിച്ചറിയുന്നു. കയ്യിലെ മുറിവ് കെട്ടിവെച്ചിരിക്കുക കണ്ടപ്പോഴാണ് അവൻ്റെ സ്വപ്നത്തിൽ വെച്ച് അനുഭവിച്ചതൊക്കെ റിയൽ ആയിരുന്നു എന്ന് അവൾക്ക് മനസ്സിലാകുന്നത്. എന്തായാലും മരിക്കുന്നതിൽ നിന്ന് അവനെ തടഞ്ഞത് നന്നായെന്നും അവൾ വിചാരിക്കുന്നുണ്ട്. ജിന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ വെച്ച് നോക്കുമ്പോൾ അവൻ മരിക്കാൻ ശ്രമിച്ചതിന് കുറ്റപ്പെടുത്താൻ കഴിയില്ല. അവനെ സഹായിക്കാൻ തനിക്ക് കഴിഞ്ഞാൽ ഡെവിൾ ഗോഡ് ആവുന്നതിൽ നിന്ന് ചിലപ്പോൾ പിന്തിരിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ തൻ്റെ അച്ഛനെയും മറ്റുള്ളവരെയൊക്കെ കൊന്ന ഈ ലോകം മുഴുവൻ നശിപ്പിച്ച് അവനോട് തനിക്കങ്ങനെ ക്ഷമിക്കാൻ കഴിയും? ഇത് പക്ഷേ 500 വർഷം മുമ്പുള്ള സാധാരണക്കാരനെ ജിന്നല്ലേ, അവൻ അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. എന്നിങ്ങനെ സുസുവിൻ്റെ മനസ്സിൽ അവനെ സഹായിക്കണം വേണ്ടതെന്നൊരു ചിന്താക്കുഴപ്പം തന്നെ ഉണ്ടാകുന്നു. തനിക്ക് ശരിയെന്നതൊന്ന് ചെയ്യണമെന്നാണ് ചെറുപ്പം മുതലേ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. അവൻ്റെ അവസ്ഥകളൊക്കെ നേരിട്ട് കണ്ട സ്ഥിതിക്ക് അവനെ സഹായിക്കാതിരിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ച സുസു എന്തായാലും അവനെ കാണാനായി അവൻ്റെ മുറിയിലേക്ക് പോകുന്നു. ബിങ്ങിൻ്റെ മുറിയിലുള്ള ലിന്നിനെ കാണാനായിരിക്കും അവൾ പോകുന്നതെന്ന് കരുതി ടാവോ പിടിച്ചു നിർത്താൻ തുടങ്ങിയപ്പോഴാണ് ജിന്നിനെ കാണാനാണ് പോകുന്നത് എന്ന് അവൾ പറഞ്ഞത്. ജിന്നി സമയം ബോധം വീണിരുന്നു. തനിക്ക് പുതുതായി കിട്ടിയ ശക്തി ഇപ്പോഴും ഉണ്ടോ എന്ന് അവൻ ടെസ്റ്റ് ചെയ്യുന്നു. ഉണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതാണല്ലേ അധികാരത്തിൻ്റെ പവറെന്ന് അതിലേക്ക് നോക്കി അവൻ ചിന്തിച്ചിരിക്കുന്നിടത്ത് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. നമ്മുടെ ഫാമിലിയിൽ ബർത്ത്ഡേ ആഘോഷിക്കുന്ന ബിനിലാൽ ലിയ ജേക്കബിന് കുറേ മല്ലു സ്വാമിയുടെ ബർത്ത്ഡേ വിഷസ് അറിയുന്നു. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.